ഹലോ എല്ലാവർക്കും വെൽക്കം ടു മൈ ചാനൽ. എൻ്റെ പേര് അഖിൽ എന്നാണ്. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര് ഒണ്ടാരിയോ മലയാളി. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോസിൽ എന്തൊക്കെയാണ് പറയാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു, ഞാനിങ്ങനെ ട്രക്ക് ഡ്രൈവറായി കാര്യങ്ങൾ പറയാൻ. അപ്പം എല്ലാവരും സെയിം ക്വസ്റ്റ്യൻ തന്നെയാണ് ചോദിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ യൂട്യൂബ് ചാനൽ വാച്ച് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയും ഞാൻ ഇങ്ങനെ ഇവിടെ വന്നു അല്ലെങ്കിൽ എൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പം അതാണ് ഇന്ന് നമ്മൾ പറയാൻ പോണത്. അപ്പം ഞാൻ നമ്മുടെ നാട്ടിൽ നിന്ന് +2 കഴിഞ്ഞ് IELTSൻ്റെ എക്സാമും കാര്യങ്ങളൊക്കെ എഴുതി നമ്മൾ ഇവിടെ കോളേജസിന് അപ്ലൈ ചെയ്തു. 2 വർഷത്തെ കോഴ്സാണ് ഞാൻ പഠിച്ചത്. അത് പഠിച്ചു കഴിഞ്ഞതിന് ശേഷം എന്താ പറയുക, ട്രക്കിൻ്റെ ലൈസൻസ് എടുത്ത് അങ്ങനെയാണ് ഞാൻ ജോലിക്ക് കയറുന്നത്. അപ്പം സ്റ്റുഡൻ്റായിട്ടാണ് ഞാനിവിടെ വന്നത്. അപ്പം ജോബ് വിസേനെ പറ്റി ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. കാരണം ഇവിടെ നമുക്ക് ട്രക്ക് ഡ്രൈവേഴ്സിന് അങ്ങനെ ഒരു ജോബ് വിസ ശരിക്കും പറഞ്ഞാൽ ഇല്ല. ഇനിയിപ്പോൾ വേറൊരു ജോലിക്ക് എടുത്താൽ തന്നെ അത് 100-ൽ 99 അല്ലെങ്കിൽ 98% അങ്ങനെ ജോബ് വിസ ഈ കാനഡ കൊടുക്കത്തില്ല, കിട്ടാൻ വളരെ പാടാണ്. ഇപ്പോൾ നാട്ടിൽ വല്ലതും ഒരു എഞ്ചിനീയറിംഗ് ഫീൽഡിലോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്ത ഒരാൾ ഇവിടെയും സെയിം കമ്പനിയൊക്കെ ഉണ്ടെങ്കിൽ ക്ലോസ്ഡ് വർക്ക് പെർമിറ്റ്, അതായത് ആ കമ്പനിക്ക് വേണ്ടി മാത്രം വർക്ക് ചെയ്യുന്ന ഒരു വർക്ക് പെർമിറ്റ് ചിലപ്പം കൊടുത്തിങ്ങോട്ട് കൊണ്ടുവന്നേക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്കറിയില്ല സത്യം പറഞ്ഞാൽ. കാരണം അങ്ങനെ ഒരാളെ ഞാൻ ഇത്രയും കാലമായിട്ട് ഞാൻ കണ്ടിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെ ജോബിന് കയറി വന്ന ഒരാളെ. കാരണം ഞാൻ ഇവിടെ വന്നിട്ട് 4 വർഷമായി. അപ്പോൾ പേഴ്സണലി എനിക്ക് അങ്ങനെ ഒരാളെ അറിയത്തില്ല. പിന്നുള്ളത് LMIA എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. അപ്പം അതൊരു കമ്പനി സപ്പോർട്ട് ചെയ്ത് നാട്ടിൽ നിന്ന് ഒരാളെ കൊണ്ടുവരുന്നതാണ്. പക്ഷെ അത് ഇച്ചിരി പാടാണ്. കമ്പനിക്ക് തന്നെ ഒരുപാട് പൈസ ചിലവുണ്ട്. എനിക്ക് തോന്നുന്നു 10, 30, 50 ലക്ഷമൊക്കെ ആയിരിക്കും അതിന് ചോദിക്കാൻ പോണേ. പക്ഷേ അങ്ങനെ വന്ന ഒരാളെ പോലും എനിക്ക് കറക്റ്റ് അറിയത്തില്ല. പക്ഷെ അങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുള്ളൂ. നിങ്ങൾ യൂട്യൂബിൽ തന്നെ ജസ്റ്റ് നോക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ മലയാളീസ് തന്നെ ആൾക്കാർ ഇട്ടിട്ടുണ്ടാവും അതിൻ്റെ കാര്യം, LMIA. പിന്നെ ഡയറക്റ്റ് PR എടുത്തിട്ട് വരുന്നത്, ഡയറക്റ്റ് ഇവിടുത്തെ പെർമനൻറ്റ് റെസിഡൻ്റ് ആയിട്ട് എടുത്ത് വരുന്നത്. അതും ഇതേപോലെ തന്നെ ഇപ്പോൾ നാട്ടിൽ ഒരു മെക്കാനിക്കൽ ഫീൽഡിലോ അല്ലെങ്കിൽ ഒരു എഞ്ചിനീയറിംഗ് ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ, അല്ലെങ്കിൽ നന്നായിട്ട് എഡ്യൂക്കേഷൻ വേണം. അതാണ് ഞാൻ പറഞ്ഞത്, നല്ലൊരു എഡ്യൂക്കേഷൻ വേണം. പിന്നെ ഇംഗ്ലീഷിൽ അത്യാവശ്യം നോളജുള്ള ഒരാൾ അപ്ലൈ ചെയ്ത്, അതും എനിക്ക് 3-4 വർഷം കൊണ്ടൊക്കെ ആയിരിക്കും വരുന്നത്. അതും ഈ അപ്ലൈ ചെയ്യേണ്ട ഒരു സ്കീം എന്ന് പറയുന്നത് കാനഡ ഗവൺമെൻറ് കൊടുക്കണം. അതായത് ഓക്കെ, ഇങ്ങനൊരു പാത്ത് വേ ഉണ്ട് കാനഡയിലേക്ക് വരാൻ. അപ്പം അതും അപ് ടു ഡേറ്റ് ആയിട്ട് അറിയുന്നത് ഏജൻസിക്കാർക്കാണ്. നമുക്ക് അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ പറഞ്ഞു തരാൻ പറ്റത്തില്ല. അപ്പം ഇങ്ങനെയുള്ള വഴി കൂടെയാണ് ആൾക്കാർ ഇങ്ങോട്ട് വരുന്നത്. അപ്പം ട്രക്കേഴ്സിന് ഇങ്ങോട്ട് വരിക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ ഒരു ജോലിക്ക് കാനഡയിലോട്ട് വരിക എന്ന് പറയുന്നതും അത്യാവശ്യം വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു വേസ് ഒക്കെ ഉള്ളത്. അപ്പോൾ അത് നിങ്ങൾ കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് അറിയാൻ വേണ്ടി ജസ്റ്റ് യൂട്യൂബിൽ തന്നെ സെർച്ച് ചെയ്താൽ മതി. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം എന്തൊക്കെയാണ് ഞാനിപ്പോൾ പറഞ്ഞു തന്നുള്ളത്. മലയാളീസ് തന്നെ അവരുടെ സ്റ്റോറി പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഞങ്ങൾ ഇങ്ങനത്തെ സംഭവങ്ങൾ എടുത്തിട്ടാണ് ഞങ്ങൾ കാനഡയ്ക്ക് വന്നത്, ഇത്ര നാളെടുത്തു. അപ്പം നിങ്ങൾക്കിപ്പോൾ അത് ഹെൽപ്ഫുൾ ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് അതായിരിക്കും ബെറ്റർ. കാരണം ഞാൻ ആ ഒരു വഴി കൂടെ അല്ല വന്നത്, അതുകൊണ്ട് എനിക്കത് പാടാണ്. ഈവൻ സ്റ്റുഡൻസ് ഇപ്പം ഈ വീഡിയോ കാണുന്ന ഇഷ്ടംപോലെ ആൾക്കാർ, നിങ്ങൾക്കറിയുന്ന ആൾക്കാർ ഇവിടെ സ്റ്റുഡൻ്റായിട്ട് വന്നവരും വരാനിരിക്കുന്നവരും ഉണ്ടാവും. അപ്പം അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഡീറ്റെയിൽഡ് ആയിട്ട് അറിയാൻ പറ്റും ഇപ്പോഴത്തെ ഒരു അവസ്ഥ. കാരണം ഞാൻ വന്നൊരു 4 വർഷമായി. അപ്പം ഒരു 5-5.5 വർഷം മുമ്പാണ് എൻ്റെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം അപ്പോഴത്തെ സംഭവങ്ങൾ ഇപ്പോഴത്തെ സംഭവങ്ങളായിട്ട് നല്ല ഡിഫറൻസ് ഉണ്ട്. ഇനിയിപ്പോൾ ട്രക്കിങ്ങിൻ്റെ ഇതിലേക്ക് പോവുകയാണെങ്കിൽ തന്നെ പറഞ്ഞാൽ ആൾക്കാർ പറയുന്നുണ്ട് UAE, സൗദിയിലൊക്കെ 10 ഇയേഴ്സൊക്കെ എക്സ്പീരിയൻസ് ഉണ്ട്, അപ്പം ഇവിടെ വരാൻ പറ്റുമെന്നുള്ളത്. എൻ്റെ അറിവിൽ വരാൻ പറ്റത്തില്ല. അത് ഈവൻ ഡ്രൈവിംഗ് ലൈസൻസ് ട്രാൻസ്ഫർ ചെയ്യുന്നതും എനിക്ക് തോന്നുന്നില്ല പറ്റുമെന്നുള്ളത്. ബട്ട് ചിലപ്പോൾ പറ്റുമായിരിക്കാം. പക്ഷേ എൻ്റെ അറിവിൽ ഞാൻ അന്വേഷിച്ചപ്പം ആർക്കും അറിയത്തില്ല, അല്ലെങ്കിൽ അങ്ങനെ ചെയ്ത ഒരാളെ പോലും അറിയത്തില്ല. ഞാൻ അന്വേഷിച്ചായിരുന്നു. അപ്പം അതിന് എനിക്കൊന്നും പറഞ്ഞുതരാൻ പറ്റത്തില്ല. അപ്പം ഞാൻ പറ്റത്തില്ല എന്ന് പറയാനുള്ളൊരു റീസൺ ഞാൻ പറഞ്ഞുതരാം. നമ്മളിവിടെ ഞാൻ ട്രക്കിൻ്റെ ലൈസൻസ് എടുക്കുന്നതിന് ശേഷം ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു ഒരു ജോലിക്ക് കിട്ടാൻ, കാരണം ഒരു ട്രക്കിങ്ങിൻ്റെ ജോലിക്ക് കിട്ടാൻ. കാരണം ഇവിടെയുള്ള ഒരു കമ്പനി നോക്കുമ്പം എക്സ്പീരിയൻസ് ചോദിക്കും. വിൻ്റർ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ്, മൗണ്ടെയിൻ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ്. കാരണം വിൻ്റർ എന്ന് പറയുമ്പം നമ്മൾ ട്രക്ക് ഓടിച്ച് പോകുമ്പോൾ, ട്രക്ക് വേണ്ട, കാർ എടുത്ത് ഓടിച്ച് പോകുമ്പം സ്നോയിലാണെങ്കിൽ ബ്രേക്ക് പിടിച്ച് വണ്ടി നിൽക്കത്തില്ല. നമുക്ക് ഒരു സാധനം ഒഴിവാക്കാൻ, ഓക്കെ, എന്തെങ്കിലും ഒരു
ഒരു കാർ പെട്ടെന്ന് ബ്രേക്ക് ചെയ്തു, അല്ലെങ്കിൽ ഒരു വണ്ടി കട്ട് ചെയ്ത് ഫ്രണ്ടിലോട്ട് വന്നു, എന്ത് വന്നാലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ബ്രേക്കിംഗ് ആണ്. ആ ബ്രേക്കിംഗ് ചെയ്ത് കഴിഞ്ഞാൽ അതിലേറെ ഡാമേജ് ആയിരിക്കും ഉണ്ടാകും. വണ്ടി സ്ലിപ്പായി പോവും, വണ്ടി തെന്നി ലെഫ്റ്റിലോട്ടോ റൈറ്റിലോട്ടോ പോകും. ട്രക്കാണെങ്കിൽ ജാക്ക് നൈഫായി പോവും. ജാക്ക് നൈഫ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ട്രക്കും ട്രെയിലറും ഇങ്ങനെ തിരിഞ്ഞൊക്കെ പോവും. ഞാനൊരു സാധനം ഇടാം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ പോയപ്പം ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. അപ്പം അത് വിൻറ്റർ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ആൾക്കാർ ചോദിക്കും. ചില കമ്പനീസ് US വിസ ചോദിക്കും. ചില കമ്പനീസ് ഏജ് ഇത്ര ഏജ് ചോദിക്കും. ആ ഏജ് എന്ന് പറയുന്നത് ആ കമ്പനിയുടെ ഇൻഷുറൻസ് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. കാരണം അവരെടുത്തേക്കുന്ന ഇൻഷുറൻസ് കമ്പനിക്കാർ പറയും ചിലപ്പോൾ ഇത്ര ഏജ് വേണം. അപ്പം ഇത്രയും കാര്യങ്ങൾ ഡിപ്പെൻഡൊക്കെ ചെയ്തിട്ടാണ് എടുക്കുന്നത്. അപ്പം മെയിനായിട്ടുള്ളത് വെതറിൻ്റെ ഒരു സംഭവം തന്നെയാണ്. കാരണം ഇപ്പം ഈ UAE അല്ലെങ്കിൽ സൗദി അവിടെയൊന്നും എനിക്ക് തോന്നുന്നില്ല വിൻ്റർ ഉണ്ട് അല്ലെങ്കിൽ സ്നോ ഉണ്ട്. അപ്പം ഈ സ്നോ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് പറയുന്നത് ഞാനിപ്പോൾ കണ്ടതിൽ വെച്ച് ഏറ്റവും ഹാർഡായിട്ടുള്ള കാര്യമാണ്. വളരെ ബുദ്ധിമുട്ടാണ്. കാരണം നമുക്ക് ബ്രേക്ക് ചെയ്യാന്നുള്ളൊരു ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ അവിടെ വണ്ടി പിടിച്ചാൽ നിൽക്കത്തില്ല, വണ്ടി പോകും. കാരണം നമ്മൾ ഇത്രയും വെയിറ്റും കൊണ്ട് ഇത്രയും വലിയ വണ്ടി കൊണ്ടുവരുമ്പം ഒരുപാട് ആക്സിഡൻറ്റ്സ് നമുക്കിവിടെ കാണാൻ പറ്റും. കാനഡയിലും ഇന്നിപ്പോൾ ഇവിടെ ദിവസം വ്യാഴാഴ്ചയാണ്. ഇന്നലെ തണ്ടർവേ എന്ന് പറഞ്ഞ സ്ഥലത്ത് വണ്ടി ആക്സിഡൻ്റ് ആയിട്ട് റോഡ് ക്ലോസ്ഡ് ആയിരുന്നു ഫോർ 23 hours. ഇത് 1 day. കുറേ പേർക്കൊക്കെ ട്രക്ക് സ്റ്റോപ്പിലിരുന്നു. എൻ്റെ ഒരു ഫ്രണ്ട് ട്രക്ക് സ്റ്റോപ്പിലുണ്ടായിരുന്നു. കുറേ പേർ റോട്ടിലാണ്. ഓക്കെ, ഈ 23 hours നിങ്ങൾ റോട്ടിലാണ്. അപ്പോൾ ഫുഡ് ഉണ്ടാവും, പക്ഷേ വാഷ്റൂം ഫെസിലിറ്റീസ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചില ആൾക്കാരുടെ ഫുഡ് ഇല്ലെങ്കിൽ അതിലേറെ ബുദ്ധിമുട്ടാണ്. പക്ഷേ വിൻ്റർ ടൈമിലൊക്കെ എക്സ്ട്രാ ഫുഡ്, ഇപ്പം ഈ കപ്പ് നൂഡിൽസ് അല്ലെങ്കിൽ ക്യാൻഡ് ഫുഡ് ഐറ്റംസ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആൾക്കാർ ക്യാരി ചെയ്യും. അപ്പം ഫുഡിനൊക്കെ പിന്നെ കൂടെ. പക്ഷേ ഞാൻ പറയണത് ആ റോട്ടിലിരിക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിൽ മണ്ണിടിച്ചിൽ അല്ലെങ്കിൽ മഴയൊക്കെ പെയ്യുമ്പോഴൊക്കെയാണ് അങ്ങനെ ആൾക്കാർ ലോക്കായിട്ടുള്ള. അതും ഞാൻ വീഡിയോസിലൊക്കെ കണ്ടതാണ് നോർത്തിലൊക്കെ പോകുമ്പോൾ. അപ്പം ഇവിടെ സ്ഥിരം പരിപാടികളാണ് ഇതൊക്കെ. അപ്പം അത് ഒരു വലിയ എക്സ്പീരിയൻസ് തന്നെയാണ് വിൻ്ററിൽ ഡ്രൈവ് ചെയ്യുക എന്നുള്ളത്. നമുക്ക് സ്ലോയിൽ ഓടിക്കുക എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ പെട്ടെന്ന് സഡൻ വെതർ ചേഞ്ചൊക്കെ മൗണ്ടൈൻ ഏരിയസിലുണ്ടാവും. അപ്പം ഒന്നും നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റാത്തൊരു രീതിയിലായിരിക്കും. അപ്പം എവിടുത്തെ എക്സ്പീരിയൻസ് ആണെങ്കിലും ഇവിടെ അങ്ങനെ വർക്ക് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കറക്റ്റ് അറിയത്തില്ല. അപ്പം ഇഷ്ടംപോലെ ആൾക്കാർ ഇങ്ങനെ എൻ്റെ കാര്യങ്ങൾ ചോദിക്കണതുകൊണ്ട് ഞാനിത് ഇട്ടു എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഒരു സ്റ്റുഡൻ്റായിട്ട് ഇവിടെ വരുവാണെങ്കിൽ എനിക്ക് ക്ലിയർലി പറഞ്ഞു കൊടുക്കാം എന്തൊക്കെ നിങ്ങൾ ചെയ്യണം, എന്തൊക്കെ ഇതിൻ്റെ മുന്നേ നിങ്ങൾ ഉദ്ദേശിക്കണം എന്നുള്ളതൊക്കെ. ഇപ്പം ഒരു സ്റ്റുഡൻ്റായിട്ട് ഇവിടെ വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സാധാ കാറിൻ്റെ ലൈസൻസ് എടുക്കുക. കാറിൻ്റെ ലൈസൻസ് എടുത്ത് കഴിഞ്ഞതിന് ശേഷം എയർ ബ്രേക്കിൻ്റെ കോഴ്സ് എടുക്കുക. എയർ ബ്രേക്കിൻ്റെ കോഴ്സ് എടുത്തതിന് ശേഷം 2 ദിവസത്തെ ക്ലാസ് ആയിരിക്കും. അപ്പം ആ സാധനം വെച്ചിട്ട് നമുക്ക് ഇവിടെ ട്രെയിലർ, അതായത് ട്രക്ക് ആൻഡ് ട്രെയിലർ ഡ്രൈവ് ചെയ്ത് പഠിക്കാൻ പറ്റുന്നത്. അത് കഴിഞ്ഞ് ലൈസൻസ് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മോസ്റ്റ്ലി എല്ലാ സമ്മർ ടൈമിലും ഇവിടെ കമ്പനീസ് ഹയർ ചെയ്യും. കാരണം വിൻ്ററിലാണ് ഹയർ ചെയ്യാൻ കുറച്ചും കൂടെ ആൾക്കാർക്ക് പേടിക്കണം. നിങ്ങൾ ഡയറക്റ്റ് ഇത്രയും വലിയ സാധനം ഒരു വിൻ്ററിൽ അതായത് സ്നോയിൽ ഓടിക്കുമ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. അതേപോലെ സമ്മറിൽ എന്ന് പറയുമ്പോൾ നമ്മൾ ഡ്രൈ റോഡിൽ കൂടെ ഓടിച്ച് ഒന്ന് പ്രാക്ടീസ് ആയി ഒരു എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞതിന് ശേഷം ഫസ്റ്റ് വിൻ്റർ എന്ന് പറയുന്നത് അത് ഒരു വേറെ എക്സ്പീരിയൻസ് തന്നെയാണ്. എത്ര വലിയ എക്സ്പീരിയൻസ്ഡ് ആളാണെന്ന് പറഞ്ഞാലും ഒരു സഡൻ വെതർ ചേഞ്ചോ അല്ലെങ്കിൽ ബ്ലാക്ക് ഐസ് പറഞ്ഞാൽ റോഡ് പക്ക ഐസാവും, ലൈക്ക് ക്ലീൻ ഐസാവും. കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ വെള്ളം കിടക്കാൻ തോന്നും. അതായത് മഴ പെയ്ത് കഴിഞ്ഞതിന് +1 or 2 ഒക്കെ മഴ പെയ്യും. അത് കഴിഞ്ഞ് പെട്ടെന്ന് മൈനസിലോട്ട് പോയി കഴിഞ്ഞാൽ ഈ വെള്ളം നേരെ ഐസാവും. നമ്മൾ നോക്കുമ്പം ഇപ്പം രാത്രിയൊക്കെ ആണെങ്കിൽ ഒന്നും മനസ്സിലാവില്ല. ഇപ്പം മീൻസ് രാവിലെ ആണെങ്കിൽ പോലും വെള്ളമാണെന്നേ തോന്നുള്ളൂ. പക്ഷേ അതേ വെള്ളമായിരിക്കില്ല, അപ്പോൾ ഐസായിരിക്കും. അതിലോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ വണ്ടി ഏത് വഴിക്ക് പോകുന്ന ആർക്കും പറയാൻ പറ്റത്തില്ല. അത്ര വലിയ ആക്സിഡൻസും കാര്യങ്ങളും ഉണ്ടാവും. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു സംഭവം എന്ന് പറയാനുള്ളത്. അപ്പം ആൾക്കാരിങ്ങനെ മെസ്സേജ് അയക്കണോണ്ട് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇട്ടതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു കുറേയൊക്കെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. പക്ഷേ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതിലുണ്ടായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പം PR എടുത്ത് വരുന്നത് അല്ലെങ്കിൽ സ്റ്റുഡൻസ് ആയിട്ട് വന്നത് റീസെൻ്റായിട്ടൊക്കെ വന്ന ആൾക്കാർ ഇഷ്ടംപോലെ മെസ്സേജ് ഇട്ട് നോക്കി. ഞാൻ ഇങ്ങനെയൊക്കെയാണ് വന്നത്, ഇങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഒരു എയർപോർട്ടിൽ വരുമ്പോൾ വരെ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള ആൾക്കാർ ഇൻഫർമേറ്റീവായിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് പോയി കാണുക. എന്താ പറയുക, ഞാൻ ഇനി അങ്ങോട്ട് വീഡിയോ ഇടാനൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, എല്ലാവർക്കും എൻ്റെ വീഡിയോ ഉണ്ട്, എല്ലാവർക്കും താങ്ക് യു. ഇത് ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കണം. എനിക്കിനി എന്തെങ്കിലും കൺസേൺസ് ഉണ്ടെങ്കിൽ എനിക്ക് എന്താ പറയുക ഈ വീഡിയോസിൻ്റെ താഴെ കമൻ്റ് ആയിട്ട് ഇടാം. ഓക്കെ, താങ്ക് യു.